നമസ്കാരം. എച്ച് എസ് എസ് ടി ഫിസിക്സിൻ്റെ സിലബസിനെ കുറിച്ച് ഓൾറെഡി ഒരു ഡിസ്കഷൻ ചെയ്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു സിലബസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സിലബസിൽ വീണ്ടും ഒരു മിസ്റ്റേക്ക് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒരിക്കൽ കൂടി ചെയ്യുന്നത്. അതായത് ഓൾറെഡി നമ്മൾ പറഞ്ഞു ഇലക്ട്രോ ഡൈനാമിക്സിനെ കളഞ്ഞു, മൈക്രോ പ്രൊസസ്സറിനെ കൊണ്ടുവന്നു, പ്രധാനപ്പെട്ട ഒരുപാട് ടോപ്പിക്കുകൾ കട്ട് ചെയ്തിട്ട് അത്ര റിലവൻസ് ഇല്ലാത്ത കുറച്ച് ഡെപ്തിലുള്ള ടോപ്പിക്കുകളൊക്കെ ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയുള്ള വിമർശനം നമ്മൾ പറഞ്ഞു. ഇതിനൊക്കെ അപ്പുറത്ത് പി എസ് സിയുടെ ഒരു പരീക്ഷ എന്ന് പറയുന്നത് 100 മാർക്കിലാണ് അല്ലേ? 100 മാർക്കിലാണ് ഒരു എക്സാം പി എസ് സി സാധാരണഗതിയിൽ കണ്ടക്ട് ചെയ്യാറുള്ളത്. ഈ 100 മാർക്കിന് പകരം ഇവിടെ 130 മാർക്കാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. അതൊരു വലിയ മിസ്റ്റേക്കാണ്. ഞാൻ രണ്ടാമതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൂട്ടി നോക്കിയപ്പോഴാണ് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾക്കും നോക്കാവുന്നേ ഉള്ളൂ, ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇവർ പറയുന്നത് ക്ലാസിക്കൽ മെക്കാനിക്സ് 10 മാർക്ക്, കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയോ, 10 മാർക്ക്. മാത്തമാറ്റിക്കിൽ 12, അപ്പോൾ 22. ദെൻ ഇലക്ട്രോണിക്സിൻ്റെ 10, 32. ക്വാണ്ടം 12, അപ്പോൾ 44. സ്റ്റാറ്റ് 8, 52. ന്യൂക്ലിയർ 10, 62. സോളിഡ് 12, 74. ആറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്പെക്ട്രോസ്കോപ്പി 10, 84. മൈക്രോ പ്രോസസ്സർ 8, 92. ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് 8, 100. സബ്ജക്റ്റിൽ നിന്നേ 100 പറഞ്ഞിരിക്കുകയാണ്. ഇനി പാർട്ട് 2-ൽ റിസർച്ച് മെത്തഡോളജി 10, ആ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അതെല്ലാം കൂടി 10 മാർക്ക്. പാർട്ട് 3-ൽ 10 മാർക്ക്, അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ റിനൈസൻസിൻ്റെ ഭാഗത്തും ഉള്ളത് 10 മാർക്ക്. പിന്നെ അവസാനം ഒരു ജി കെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെയും കൂടി ഒരു 10 മാർക്ക്. അങ്ങനെ 130 മാർക്കാണ് ഇതേ പാർട്ട് 4-ൽ ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് 10 മാർക്ക്. അങ്ങനെ 130 മാർക്കാണ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഏതെങ്കിലും പി എസ് സി പരീക്ഷ 130 മാർക്കിൽ നടന്നതായിട്ട് എനിക്കറിയില്ല. എനിവേ ഈ സിലബസ് അത്ര ഫ്ലോപ്പാണ് എല്ലാ കാര്യത്തിലും എന്നുള്ളത് ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു ലൈവ് കൂടി ചെയ്തതേ ഉള്ളൂ. ശ്രദ്ധിക്കുക, ഇത് ആരോട് പരാതി പെടണം എന്നുള്ളതൊക്കെ നമുക്കും അറിയില്ല, ഇതിന് എന്തെങ്കിലും മാറ്റം വരുത്തുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സിലബസിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകൾ കാണുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.